ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മുരിങ്ങയില കൊണ്ട് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് മുരിങ്ങയിലയാണിത്. ഇതിൽ നിന്ന് നമുക്കിത് ഇതുപോലെ ഒന്ന് ഇറുത്തെടുത്ത് വയ്ക്കാം. നമ്മൾ മുരിങ്ങയില തോരനൊക്കെ ഇറുത്തെടുക്കുന്ന പോലെ ഇറുത്തെടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇതുപോലെ തണ്ടോടുകൂടി നമുക്ക് പൊട്ടിച്ചെടുക്കണം. നമ്മൾ മുരിങ്ങയില കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു ബജിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മുരിങ്ങയില കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നമുക്കിതുപോലെ കുറച്ച് തണ്ടോടുകൂടി വേണം മുരിങ്ങയില ഇറുത്തെടുക്കാനായിട്ട്. നമുക്ക് ഈ തണ്ടിൽ പിടിച്ചിട്ട് വേണം ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇനിയിത് മുക്കിപ്പൊരിക്കാനായിട്ട് നമുക്കൊരു ബാറ്റർ റെഡിയാക്കണം. നമ്മൾ സാധാരണ ബജിക്കൊക്കെ എടുക്കാറുള്ള പോലെ നമുക്കൊരു 8 സ്പൂൺ കടലമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര മുരിങ്ങയിലയാണോ എടുക്കുന്നത് അത്രയും വറുത്തെടുക്കാനായിട്ടുള്ള ബാറ്റർ നമ്മൾ റെഡിയാക്കണം. 1/2 കപ്പ് കടലമാവിലേക്ക് 1 സ്പൂൺ അരിപ്പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് കട്ടിയുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇതുപോലെ തിക്കായിട്ടുള്ളൊരു ബാറ്റർ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഉപ്പും എരിവും ഒക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ മുരിങ്ങയിലയായിട്ട് ഇതുപോലെ തണ്ടോടുകൂടി എടുത്തിട്ട് മാവിലേക്ക് മുക്കി അങ്ങിട്ട് കൊടുക്കാം. നമ്മളിത് വറുത്തെടുത്ത് കഴിയുമ്പോൾ മുരിങ്ങയിലയാണെന്ന് കൂടി പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് തിക്കായിട്ട് വേണം ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് മുക്കിയിട്ട് അങ്ങ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വളരെ കുറച്ച് സമയം മതി. ഇനി മുരിങ്ങയില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോഴത്തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വറുത്തോരി എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഞവരയില വെച്ചിട്ടും പ്ലാവില വെച്ചിട്ടും ഒക്കെ ഇതുപോലെ ബജി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മുളക് ബജി ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബജിയെക്കാട്ടിലും കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുമെങ്കിലേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാനിത് വെറുതെ പറയുന്നതല്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബാറ്റർ ഒട്ടും ലൂസായി പോകാതിരിക്കുക, എന്നാൽ മാത്രമേ ഇതുപോലെ നമ്മുടെ മുരിങ്ങയില ആയതുകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ബാറ്ററിൽ നന്നായിട്ട് പൊതിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിക്ക് തന്നെ കലക്കിയെടുക്കണം. സാധാരണ നമ്മൾ ബജിക്ക് കുറച്ച് കട്ടിക്ക് തന്നെയാണ് ബാറ്റർ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ആ മുരിങ്ങയില എല്ലാം നന്നായിട്ട് വറുത്തോരി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ മുരിങ്ങയില കൊണ്ടുള്ള നല്ല അടിപൊളി ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.